എന്തുകൊണ്ടാണ് ബ്രസ്റ്റ് ഫീഡ് അല്ലെങ്കിൽ മുലപ്പാൽ കൊടുത്തതിന് ശേഷം കുട്ടികളെ ഫ്ലാറ്റ് ആയിട്ട് കിടത്തരുതെന്ന് പറയുന്നത്? മുതിർന്നവരുടെ കണക്ക് അമിതമായിട്ട് ഫുഡ് കഴിച്ചാൽ റിവേഴ്സ് വരുന്ന ഫുഡിനെ തടയാൻ ഒരു കപ്പാസിറ്റി ഉണ്ട്. ആ ഫങ്ഷണൽ കപ്പാസിറ്റി ഇമ്മച്ചുർ ആണ് നമ്മുടെ ചെറിയ കുട്ടികളിൽ. സോ നിങ്ങൾ ഫീഡ് കൊടുത്തതിന് ശേഷം ഉടൻ തന്നെ കുട്ടിയെ കിടത്തുവാണെങ്കിൽ അത് റിവേഴ്സ് ആയിട്ട് മിൽക്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ വായിക്കൂടെയും മൂക്കിക്കൂടെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ചില സാഹചര്യങ്ങളിൽ അത് ലങ്സിലേക്ക് പോയി ആസ്പിറേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. സോ നിങ്ങൾ ഫീഡ് കൊടുത്തതിന് ശേഷം കുട്ടികളെ തോളത്തിട്ട് ഒരു 15 to 20 മിനിറ്റ്സ് ബർപ്പ് കാര്യങ്ങൾ ചെയ്യുക. കുട്ടി ബർപ്പ് ചെയ്യുന്നവരെ അത് നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മടിയിൽ ഇരുത്തിക്കൊണ്ട് കുട്ടീനെ ബാക്കിലായിട്ട് നന്നായിട്ട് തട്ടി കൊടുക്കുക. കുട്ടീനെ കിടത്തുമ്പോഴും ഒരു റിക്ലൈൻ പൊസിഷനിൽ, ഒരു 35 ഡിഗ്രി ഒരു റിക്ലൈൻ പൊസിഷനിൽ കുട്ടീനെ കിടത്തുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ ചെയ്യുന്ന വഴി കുട്ടിയുടെ വയറ്റിനകത്തുള്ള ഗ്യാസ് കാര്യങ്ങളൊക്കെ പുറത്തു പോവുകയും ഗ്യാസ് തങ്ങി നിന്ന കാരണം വയറുവേദന കാര്യങ്ങളൊന്നും ഉണ്ടാവാണ്ട്, അമിതമായിട്ട് കരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാണ്ട് കുട്ടിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ കഴിയും.